റവറൻ സാജൻ പി മാത്യു രചിച്ച മനോഹരമായൊരു ഗാനമാണ് ഒരു മഴയും തോരാതിരുന്നിട്ടില്ല, ഒരു കാറ്റും അടങ്ങാതിരുന്നിട്ടില്ല. വെല്ലൂർ മെഡിക്കൽ കോളേജിൽ റേഡിയേഷന് വിധേയനായി റവറൻ സാജൻ പി മാത്യു കഴിഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് റേഡിയേഷൻ നിമിത്തമുണ്ടാകുന്ന പല ബുദ്ധിമുട്ടുകളും നേരിട്ടിരുന്ന സമയത്ത് ദൈവം കൊടുത്ത ബലം വരികളായിരുന്നു. ആ വരികൾ ഇങ്ങനെയായിരുന്നു: ഒരു മഴയും തോരാതെ ഇരുന്നിട്ടില്ല. അത് രചിക്കുന്നതിൻ്റെ പിന്നിൽ പ്രിയ അച്ഛൻ്റെ ജീവിതാനുഭവമാണെങ്കിലും കേട്ട ഒരു സംഭവം കൂടിയുണ്ട്. ഒരിക്കൽ രണ്ടുപേര് ആലയത്തിൽ പോയി. ആലയത്തിലെ ശുശ്രൂഷകൾക്കനന്തരം വീട്ടിലേക്ക് പോകുവാനായിട്ട് നോക്കി നിൽക്കുമ്പോൾ ശക്തമായ മഴ. അതിലൊരാൾ പറഞ്ഞു, ഇന്ന് ആലയത്തിൽ വരേണ്ടതില്ലായിരുന്നു, ശക്തമായ മഴയാണ്, തിരിച്ചു പോകാൻ പറ്റുന്നില്ല. കൂടെ നിന്ന ഒരാൾ പറഞ്ഞു, ഇങ്ങനെ ക്ഷീണിക്കേണ്ട കാര്യമില്ല, ഒരു മഴയും ഇതുവരെ തോരാതിരുന്നിട്ടില്ല. ഈ വരികൾ, ഈ ഭാഗം അച്ഛനെ ഒരു ബലമായിട്ട് തോന്നുകയും ഈ ശാരീരിക പ്രയാസങ്ങളുടെ നടുവിൽ ഈ വരികൾ ദൈവാത്മാവ് ഒരു ബലമായി കൊടുക്കുകയും അങ്ങനെ രചിച്ച മനോഹരമായൊരു പാട്ടാണ് ഒരു മഴയും തോരാതിരുന്നിട്ടില്ല. അതിൻ്റെ വരികൾ എത്ര ബ്യൂട്ടിഫുള്ളാണ്, എത്ര മനോഹരമാണ്. അത് അച്ഛൻ തന്നെ പാടുന്നത് കേൾക്കാൻ എന്ത് രസമാണ്. അച്ഛൻ പാടിയ പാട്ട് യൂട്യൂബിൽ ലഭ്യമാണ്. ലക്ഷക്കണക്കിന് ആളുകളാണ് അച്ഛൻ പാടിയ പാട്ട് കണ്ടിട്ടുള്ളത്. അതിൽ ഓരോ വരികളും നമ്മുടെ ഹൃദയത്തെ സ്പർശിക്കുന്ന വരികളാണ്. ഒരു മഴയും തോരാതിരുന്നിട്ടില്ല, ഒരു കാറ്റും അടങ്ങാതിരുന്നിട്ടില്ല, ഒരു രാവും പുലരാതിരുന്നിട്ടില്ല, ഒരു നോവും കുറയാതിരുന്നിട്ടില്ല. തിരമാലയിൽ ഈ ചെറുതോണിയിൽ, തിരമാലയിൽ ഈ ചെറുതോണിയിൽ, അമരത്തൻ അരികെ അവനുള്ളതാ. മഞ്ഞും മഴയും പൊള്ളുന്ന വെയിലും എല്ലാം നാഥൻ്റെ സമ്മാനമാ. എൻ ജീവിതത്തിനു നന്നായി വരാനാ എൻ പേർക്കു താതൻ ഒരുക്കുന്നതാ. ഒരു മഴയും തോരാതിരുന്നിട്ടില്ല, ഒരു കാറ്റും അടങ്ങാതിരുന്നിട്ടില്ല, ഒരു രാവും പുലരാതിരുന്നിട്ടില്ല, ഒരു നോവും കുറയാതിരുന്നിട്ടില്ല. തിരമാലയിൽ ഈ ചെറുതോണിയിൽ, തിരമാലയിൽ ഈ ചെറുതോണിയിൽ, അമരത്തൻ അരികെ അവനുള്ളതാ. കല്ലും മുള്ളും കൊള്ളുന്ന വഴിയിൽ എന്നോടു കൂടെ നടക്കുന്നവൻ. എൻ പാദമിടറി ഞാൻ വീണുപോയാ എന്നെ തോളിൽ വഹിക്കുന്നവൻ. ഒരു മഴയും തോരാതിരുന്നിട്ടില്ല, ഒരു കാറ്റും അടങ്ങാതിരുന്നിട്ടില്ല, ഒരു രാവും പുലരാതിരുന്നിട്ടില്ല, ഒരു നോവും കുറയാതിരുന്നിട്ടില്ല. തിരമാലയിൽ ഈ ചെറുതോണിയിൽ, തിരമാലയിൽ ഈ ചെറുതോണിയിൽ, അമരത്തൻ അരികെ അവനുള്ളതാ.